അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യയെ വെറുക്കാൻ അല്ലെങ്കിൽ മടുക്കാൻ കാരണമായേക്കാവുന്ന 6 കാരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇൻഷാല്ലാ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു ഭർത്താവായിരുന്നാലും തൻ്റെ ഭാര്യയിൽ നിന്നും മടുക്കണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക, അത് വൃത്തിയില്ലായ്മ എന്നുള്ള കാര്യമാണ്. ഇത് ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഭാര്യമാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല എന്ന് ആദ്യമേ തന്നെ ഉണർത്തുകയാണ്. കാരണം ചില സ്ത്രീകൾക്ക് ഇത് പറയുമ്പോൾ പിടിക്കില്ല, എന്താ ഉസ്താ നമ്മളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന രീതിയൊക്കെ ചിന്തിക്കും. എന്നാൽ നിങ്ങളെ കുറ്റം പറയുന്നതല്ല, മറിച്ച് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു വഴിയായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും. അപ്പോൾ ആ അതിനുവേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് പറഞ്ഞ കാര്യം വൃത്തിയില്ലായ്മ എന്നുള്ളതാണ്. വൃത്തിയില്ലായ്മ ഒരു സ്ത്രീ എപ്പോഴും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ, സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലായിരുന്നാലും അതേപോലെ തന്നെ സ്വന്തം വസ്ത്രങ്ങളുടെ വിഷയത്തിലായിരുന്നാലും വൃത്തിയില്ലാത്ത കോലത്തിലാണ് നടക്കുന്നതെങ്കിൽ, ഭർത്താവിന് മുമ്പിൽ കാണപ്പെടുന്നതെങ്കിൽ, തീർച്ചയായും അത് ഭർത്താവിനെ ഒരു മടുപ്പ് നിങ്ങളോട് തോന്നുക തന്നെ ചെയ്യും. അതേ സ്ഥാനത്ത് തന്നെ ആ സ്ത്രീയാവട്ടെ, ചില ഭാര്യമാർ അങ്ങനെയുണ്ട്, സ്വന്തം ഭർത്താവിന് മുമ്പിൽ ഒരു വൃത്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല ഡ്രസ്സും ധരിക്കില്ല, എന്നാൽ പുറത്തിറങ്ങുമ്പോഴോ നല്ല ഡ്രസ്സും നല്ല വൃത്തിയിലായിരിക്കും നടക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് ആർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്? സ്വന്തം ഭർത്താവിനല്ലേ നിങ്ങളുടെ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഭർത്താവിന് മുമ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൃത്തിയുടെ വിഷയത്തിൽ വളരെയധികം സൂക്ഷിക്കുക അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, സൗന്ദര്യത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിക്കുന്ന സ്ത്രീകൾ, അങ്ങനെ ചില സ്ത്രീകളുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരു 2 കുട്ടികളെങ്ങാനും ആയിക്കഴിഞ്ഞാൽ പിന്നെ സൗന്ദര്യത്തിൻ്റെ വിഷയത്തിലൊന്നും ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഭർത്താവിനെ മറ്റൊരു സ്ത്രീയിലേക്ക് ആകർഷണീയത തോന്നുകയും നിങ്ങളോടൊരു മടുപ്പുണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ പ്രകൃത തന്നെ അങ്ങനെ തന്നെയാണ്. മറ്റു പല സ്ത്രീകളെ കാണുമ്പോഴും ആകർഷണീയത തോന്നുന്നവരാണ് പുരുഷന്മാരെന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല, കൂടുതലായിട്ടും വായി നോക്കുന്നത് പുരുഷന്മാർ തന്നെയാണ്. എന്നാൽ സ്ത്രീകൾ വായി നോക്കുന്നില്ല എന്നല്ല, വായി നോക്കുന്ന കാര്യം മറ്റാർക്കും മനസ്സിലാവില്ല എന്നുള്ള കാര്യമാണ്. മാത്രമല്ല വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ മറ്റൊരു പുരുഷനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അത് അപൂർവമാണ്, കുറവാണ് അങ്ങനെയുള്ള സംഭവിക്കുക എന്നുള്ളത്. പക്ഷേ പുരുഷന്മാർക്ക് ആ ഒരു രീതി കൂടുതലാണ്. അത് അവരെ എന്താ പറയുക, സൃഷ്ടിച്ചത് തന്നെ ആ രീതിയിലാണ്. സ്ത്രീകളെ സൃഷ്ടിച്ചത് മറ്റൊരു രീതിയിലും പുരുഷന്മാരുടെ മാനസികാവസ്ഥ മറ്റൊരു രീതിയിലുമാണ്. അതുകൊണ്ട് തന്നെ അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, മറിച്ച് എന്താണ്, അത് അവരുടെ രീതിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പല സ്ത്രീകളെയും പുരുഷന്മാർ കണ്ട് ആകർഷണീയരാവുന്നത് കൊണ്ട് തന്നെ ആ സ്ത്രീകളിൽ ആ പുരുഷൻ കാണുന്ന രീതി എന്തായിരിക്കും? എന്തായാലും ഫസ്റ്റ് ഒരു സമയത്ത് തന്നെ കാണുമ്പോൾ അട്രാക്ഷൻ ആയിരിക്കുമല്ലോ. അങ്ങനെ അട്രാക്ഷൻ തോന്നാൻ കാരണം എന്താ, നല്ല വൃത്തിയുള്ള കോലം, നല്ല വൃത്തിയുള്ള വസ്ത്രം ഉണ്ട്, നല്ല മാച്ചായിട്ടുള്ള വസ്ത്രം, നല്ല ഒത്തിണങ്ങിയ തടി എന്നൊക്കെ കാണുമ്പോൾ ആ പുരുഷന് തീർച്ചയായും അട്രാക്ഷൻ തോന്നും. അപ്പോൾ ഈ സംഭവം തൻ്റെ ഭാര്യയിൽ നോക്കുമ്പോൾ കാണുന്നില്ലല്ലോ, ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും തൻ്റെ ഭാര്യയോടുള്ള അട്രാക്ഷൻ ഒരു പുരുഷനെ കുറയുക തന്നെ ചെയ്യും, കൂടാതെ മടുപ്പുണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യമാണ് ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ സ്ത്രീകൾ ശ്രദ്ധിക്കാതിരിക്കുക. സ്വന്തം ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ അതും പുരുഷനെ വലിയ രീതിയിൽ തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഉദാഹരണമായിട്ട് രാത്രി വളരെയധികം വൈകിക്കൊണ്ട് ഉറങ്ങുക, ശരി തന്നെയാണ്, വീട്ടിലെ പല ജോലികളും കഴിഞ്ഞുകൊണ്ട് ശേഷമായിരിക്കും ഉറങ്ങാൻ വേണ്ടി സാധിക്കുക, ശരി, ഓക്കെ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, മറിച്ച് രാത്രി കുറച്ചെങ്കിലും നേരത്തെ ഉറങ്ങാൻ വേണ്ടിയൊക്കെ പരിശ്രമിക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കൃത്യസമയത്ത് തന്നെ കഴിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുക. ചില സ്ത്രീകളുണ്ട് ഉച്ചഭക്ഷണം എന്താ പറയുക 3 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്ന ആളുകൾക്ക് കഴിക്കുന്ന സ്ത്രീകളൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതേപോലെ തന്നെ പ്രഭാത ഭക്ഷണം നേരത്തെ കഴിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും അത് നിങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആരോഗ്യത്തിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തീർച്ചയായും ആ സന്ദർഭങ്ങളിലൊക്കെയും ഭർത്താവാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ കെയർ ചെയ്യേണ്ടതും, അതേപോലെ തന്നെ നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വിഷയങ്ങളായിരുന്നാലും മറ്റു പല പ്രശ്നങ്ങൾ വരുമ്പോഴും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നാണ് ചിലവുകളും മറ്റുമൊക്കെ വരിക. അതുകൊണ്ട് തന്നെ അത് ചെറിയ കാര്യമൊന്നുമല്ല ചിലവഴിക്കുക എന്നുള്ള കാര്യം. കാരണം ഭർത്താവിന് കിട്ടുന്ന ശമ്പളം കുറവാവുകയും അതേപോലെ തന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഒരു മാസത്തിൽ ഒരുപാട് ചിലവുകൾ വരേണ്ടി വരുന്ന അവസ്ഥയും കൂടിയൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായും ഒരു ഭർത്താവിന് നിങ്ങളെ മടുക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമില്ലാത്തൊരവസ്ഥ നിങ്ങൾ വിളിച്ചു വരുത്തരുത്, മറിച്ച് ആരോഗ്യപരമായിട്ടുള്ള ജീവിതം ഉണ്ടാക്കിയെടുക്കുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാനുള്ളത്.
അടുത്ത മൂന്നാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പരാതികൾ മാത്രം പറയുന്ന പെണ്ണ് എപ്പോൾ നോക്കിയാലും പരാതികൾ മാത്രമേ പറയാനുള്ളൂ വീട്ടിലേക്ക് ഭർത്താവ് വന്നു കഴിഞ്ഞാൽ ഒരു പുഞ്ചിരിച്ചൊരു സംസാരം സംസാരിക്കാനില്ല അഥവാ സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ എന്തെങ്കിലും പരാതികളായിരിക്കും പറയാനുള്ളത് അതാക്കി ഇതാക്കി എൻ്റെ നിങ്ങളെ ഉമ്മ എന്നെങ്ങനെ നോക്കി ആ രീതിയിൽ ഒരുപാട് പരാതികളായിരിക്കും പറയാനുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മറന്നുപോയതിൻ്റെ പേര് നിങ്ങൾക്കല്ലെങ്കിൽ അങ്ങനെ ഓർമ്മയില്ലല്ലോ എന്ന രീതിയിൽ ഒരുപാട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക തീർച്ചയായും അത് ഭർത്താവിന് അലോസരം ഉണ്ടാക്കുക തന്നെ ചെയ്യും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പിന്നെ എന്തിനാ ഇയാൾ എൻ്റെ ഭർത്താവായിട്ട് നിൽക്കേണ്ട ആവശ്യം എന്ന രീതിയൊക്കെ ചിന്തിക്കുന്നുണ്ടാവും പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മൂപ്പര് ഒരു ദിവസം മൊത്തം പുറത്തു പോയിട്ട് അധ്വാനിച്ച് വരികയാണ് അങ്ങനെ ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് അങ്ങനെ ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അവസ്ഥയോ ഒരുപാട് പരാതികളെ മുമ്പിൽ തലയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുക ചെറിയ ചെറിയ വിഷമങ്ങളുണ്ട് അതിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ള കാര്യമൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഏതൊരു ഭർത്താവിനായിരുന്നാലും തൻ്റെ ഭാര്യയെ മടുക്കുക തന്നെ ചെയ്യും അതിലൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മടുക്കും ഉറപ്പായിട്ടും മടുക്കും അപ്പോൾ അങ്ങനെയുള്ള പരാതികൾ മാത്രം പറയുന്ന ശൈലി ഒഴിവാക്കുക എന്നാണ് പൂർണ്ണമായിട്ട് പറയാനുള്ളത് അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് ചികഞ്ഞന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ എന്നാലും തീർച്ചയായും ഭർത്താവിന് മടുപ്പുണ്ടാക്കും എന്നുള്ളതാണ് ഭർത്താവ് ആരോടെങ്കിലും ചെറിയ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്ന സമയത്ത് ഭർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക അയാളെന്താ പറഞ്ഞത് അയാളെന്താ പറഞ്ഞത് ഇയാളെന്താ പറഞ്ഞത് ഭർത്താവിന് മുമ്പിൽ മറ്റൊരാളെ വന്നിട്ട് പറയുകയാണ് നീ സംസാരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇയാളെന്താ പറഞ്ഞത് അയാളെന്താ പറഞ്ഞത് അങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കരുത് തീർച്ചയായും അത് ഭർത്താവിന് നിങ്ങളുമായിട്ടൊരു അകൽച്ച ഉണ്ടാക്കാനുള്ള കാരണമായിട്ട് മാറും മറിച്ച് നിങ്ങളെന്ത് ചെയ്യുക അത്യാവശ്യ കാര്യങ്ങളാണ് മാത്രം ചോദിക്കുക അല്ലാതെ ഈ കാണുന്ന ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചതിൻ്റെ പേര് നിങ്ങൾ ഭർത്താവിനോട് അപ്പോൾ ഉടനെ പോയിട്ട് ഇയാളെന്ത് പറഞ്ഞു ഇയാളെന്ത് പറഞ്ഞു ഇങ്ങനെന്ത് പറഞ്ഞു ഇവരെന്ത് പറഞ്ഞു എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അകൽച്ച ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ് അടുത്ത നാലാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാര്യ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഭർത്താവിനോട് ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുക എന്നുള്ളത് ഏതൊരു ഭർത്താവിനും തൻ്റെ ഭാര്യയോട് മടുപ്പുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് വെച്ചാൽ ഭർത്താവ് മാത്രം ലൈംഗിക വിഷയങ്ങളിൽ കുറച്ച് ഉഷാറായി കാണിക്കുക ഭാര്യ ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിയിൽ നിന്ന് കൊടുക്കുക എന്ന അവസ്ഥ വരുമ്പോൾ തീർച്ചയായും അത് ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടം കുറയ്ക്കാനുള്ള കാരണമായിട്ട് തന്നെ മാറും പക്ഷേ നിങ്ങളെന്ത് ചെയ്യുക ഭർത്താവിൻ്റെ ഈ ഒരു സമീപനത്തിൽ നിങ്ങളും വളരെയധികം സന്തുഷ്ടവതിയാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക തിരിച്ചും അതേപോലെ പെരുമാറണം എന്ന് തന്നെയാണ് പറയാനുള്ളത് പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ ലജ്ജയുള്ള കാര്യമാണെങ്കിലും ഇതൊരു മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്ന് പറയാൻ വേണ്ടി തയ്യാറാവുന്നത് ഇത് ഒരു സ്ത്രീ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഒരു പുരുഷൻ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത് എന്നിരുന്നാലും അടുത്ത കാര്യം പറയുകയാണെങ്കിൽ അഞ്ചാമതായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യവുമില്ലാതെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നിർത്താമെന്നുള്ളതാണ് ഒരു കാര്യമില്ലാണ്ട് വെറുതെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക അയാൾ മനുഷ്യൻ തന്നെയല്ലപ്പാ ഒന്ന് ഫ്രീ ആക്കിക്കൂടെ എന്തായാലും ഓക്കെ ശരി തന്നെയാണ് മൂപ്പര് വൈകി വരുന്നതായിരിക്കും രാത്രി ആയിരിക്കും മൂപ്പര് ഫ്രീ ആയിട്ട് കിട്ടുക ഓക്കെ ശരി എങ്കിലും ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് വളവളാന്ന് സംസാരിച്ചു കൊണ്ടിരുന്നാൽ മൂപ്പർക്ക് അതെങ്ങനെ ഇഷ്ടപ്പെടുക തീർച്ചയായും നിങ്ങളുമായിട്ട് അടുപ്പുണ്ടാവാതിരിക്കാനുള്ള കാരണമായിട്ട് അത് മാറുക തന്നെ ചെയ്യും അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഇങ്ങനെ ചറവറാന്ന് സംസാരിക്കുന്ന ശൈലി ഒഴിവാക്കിയിട്ട് മറിച്ച് നല്ല പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതേപോലെ തന്നെ മൂപ്പർക്കും ചിരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാനസികമായിട്ട് അറിഞ്ഞുകൊണ്ട് ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോമഡിയുടെ തമാശകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറയാം അല്ലാതെ ഈ എവിടുന്നോ എപ്പോഴോ സംഭവിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടിങ്ങനെ ഇങ്ങനെ കള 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 സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഭർത്താവിന് നിങ്ങളോട് മടുപ്പുണ്ടാക്കുക തന്നെ ചെയ്യും ഇതൊരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല അത് സ്ത്രീകളുടെ ഒരു ശൈലി തന്നെയാണ് കുറേ സംസാരിക്കുക എന്നുള്ളത് സ്ത്രീകളുടെ ശൈലിയാണ് പക്ഷേ ഭർത്താവിന് ആ വിഷയത്തിൽ മടുപ്പുണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുമുണ്ട് അടുത്ത ആറാമതായിട്ട് പറയാനുള്ള കാര്യം എപ്പോഴും മൂഡ് ഓഫ് ആയിരിക്കുന്ന ഭാര്യ എന്നുള്ളത് ഒരു ഭർത്താവിനും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് എന്ത് കൊടുത്താലും എത്ര കൊടുത്താലും സന്തോഷം ഉണ്ടാവില്ല എപ്പോൾ നോക്കിയാലും മൂഡ് ഓഫ് എന്തെങ്കിലും ചോദിച്ചാലോ കാരണം പറയൂല ഒന്നുമില്ല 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 ഇങ്ങനെ നടക്കുകയും ചെയ്യും എന്നാൽ സന്തോഷം അതും ഉണ്ടാവില്ല ഇതൊന്നും സന്തോഷം ഒരു സന്തോഷവും ഇല്ലാതെ എപ്പോൾ നോക്കിയാലും മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ ദുഃഖം നടിച്ചുകൊണ്ട് കഴിയുക അല്ലെങ്കിൽ ദുഃഖത്തോടെ കഴിയുന്നൊരു ഭാര്യയാണെങ്കിൽ ഏത് ഭർത്താവായിരുന്നാലും എത്ര വലിയ പുണ്യവാളനായ ഭർത്താവായിരുന്നാലും ശരി അയാളെ ദേഷ്യം പിടിപ്പിക്കുക തന്നെ ചെയ്യും മാത്രമല്ല നിങ്ങളുമായിട്ട് അകൽച്ച ഉണ്ടാവുകയും നിങ്ങളെ മടുക്കി ഞാൻ എന്തിനാണ് ഇവളൊക്കെ കെട്ടിപ്പോയത് എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ മൂപ്പര് മാറുക തന്നെ ചെയ്യുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും മുറുകെ പിടിക്കാൻ വേണ്ടി തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു മടുപ്പും ഇല്ലാത്ത രീതിയിൽ സുന്ദരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യുന്നതാണ് ഇൻഷാ നമ്മുടെ അടുത്ത വീഡിയോ തീർച്ചയായും ഭാര്യമാർക്ക് ഭർത്താവിനെ മടുക്കാനുള്ള കാരണങ്ങളായിരിക്കും ഇൻഷാ അത് പറയാൻ വേണ്ടി പോവുക
അത് അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറയാൻ ഉറപ്പില്ല, കാരണം അതിനെക്കുറിച്ച് കുറച്ചും കൂടി അന്വേഷിച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ അതെന്താ ഞാൻ പറയാം ഇൻഷാല്ലാ. അപ്പോൾ ആദ്യമേ തന്നെ ഇന്ന് പറഞ്ഞ കാര്യം വൃത്തിയില്ലായ്മ എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സൗന്ദര്യത്തിന് ശ്രദ്ധിക്കാതിരിക്കുക, സ്വന്തം സൗന്ദര്യത്തിൻ്റെ വിഷയത്തിലും അതേപോലെ തന്നെ സ്വന്തം ആരോഗ്യത്തിൻ്റെ വിഷയത്തിലൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. അതേപോലെ തന്നെ തടി കൂടുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം. പുരുഷന് തീർച്ചയായും അട്രാക്ഷൻ ആവുന്നത് വളരെയധികം ഫ്ലെക്സിബിളായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ തടിച്ച് ചീർത്തിട്ടുള്ള പെണ്ണുങ്ങളിലൊന്നുമല്ല, മറിച്ച് നല്ല ഷേപ്പൊക്കെ ഉള്ളൊരു സ്ത്രീയിൽ തന്നെയാണ് പുരുഷൻ ആകർഷണം ഇതാവുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ നിങ്ങളുടെ സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലും നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അടുത്തായിട്ട് പറയാനുള്ള കാര്യം, പരാതികൾ മാത്രമുള്ള പറയാനുള്ള പെണ്ണാണെങ്കിൽ തീർച്ചയായും ഭർത്താവിനെ മടുക്കുക തന്നെ ചെയ്യുമെന്നതാണ്. അതേപോലെ തന്നെ ചികഞ്ഞന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണ്, ആരെങ്കിലും എന്തെങ്കിലും ഭർത്താവിനോട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഉടനെ അത് പോയിട്ട് അറിയണം അവൾക്ക് എന്താ മൂപ്പര് നിങ്ങളോട് പറഞ്ഞത് എന്ന രീതിയിൽ, ആര് സംസാരിച്ചാലും ഉടനെ പോയിട്ട് എന്ത് ചെയ്യുക, എന്താ നിങ്ങളോട് മൂപ്പരോട് പറഞ്ഞത്, എന്താ നിങ്ങളോട് പറഞ്ഞത് എന്ന രീതിയിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണാണെങ്കിൽ തീർച്ചയായും നിങ്ങളോടൊരു അകൽച്ച ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. അടുത്തായിട്ട് പറയാനുള്ള കാര്യം, നാലാമത്തെ പറഞ്ഞത് ലൈംഗിക വിഷയത്തിൽ ഭാര്യ തീരെ താല്പര്യം കാണിക്കാതിരിക്കുന്ന അവസ്ഥ എന്നുള്ളത്. തീർച്ചയായും അത് ഭർത്താവിനെ മടുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. ഭർത്താവ് വരുന്ന ഭർത്താവ് എത്ര ഉഷാറായിട്ടാണല്ലേ, എത്ര സന്തോഷവാനായിട്ടാണ് നിങ്ങളിലേക്ക് അടുക്കുന്നത്, അതേ രീതി തന്നെ തിരിച്ച് കാണിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആ വിഷയത്തിൽ പറയാനുള്ളത്. ലൈംഗികപരമായിട്ടുള്ള വിഷയങ്ങൾ പറയാനുള്ളത് അതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ ആ സമയത്ത് ഇടപെടരുത് എന്നും കൂടി ഉണർത്തുകയാണ് ചെയ്യാനുള്ളത്. അടുത്ത അഞ്ചാമതായിട്ട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഒരു കാര്യവുമില്ലാതെ വളവളാന്ന് എന്തെല്ലോ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിലും തീർച്ചയായും ഭർത്താവിന് ഒരു ആകർഷണീയത നിങ്ങളിൽ നിന്നും കുറയും എന്നുള്ളതാണ്. ആറാമതായിട്ട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, എപ്പോഴും മൂഡ് ഓഫ് ആയിട്ട് തന്നെ ഇരിക്കുന്ന ഒരു പെണ്ണ്, ഒരു സന്തോഷവും ജീവിതത്തിലില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ എന്ത് കൊടുത്താലും സന്തോഷമില്ല, എത്ര കിട്ടിയാലും സന്തോഷമില്ല, ഒന്നുമില്ല, എപ്പോൾ നോക്കിയാലും ഒരു മൂഡ് ഓഫ്, ചത്ത കോയിനെ പോലെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കാൻ പറയുന്നതല്ല. അപ്പോൾ ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളിലേക്ക് അഡിക്റ്റാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുക തന്നെ ചെയ്യുന്നതാണ് ഇൻഷാല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് തന്ന അനുഗ്രഹിക്ക് മാറാവട്ടെ. ഉത്തമരായ മടുപ്പില്ലാത്ത ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് തന്ന അനുഗ്രഹിക്ക് മാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.